പേരോഡ് എം ഐ എം ഹയർ സെക്കൻഡറി സ്കൂൾ ജേർണലിസം വിദ്യാർത്ഥികളുടെ പഠനയാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ആയ മാനന്തവാടിയിലെ റേഡിയോ മാറ്റൊലിയിലേക്കാണ് പുറപ്പെടുന്നത്. ഞങ്ങളോടൊപ്പം അധ്യാപകരായ ഇസ്മായിൽ സർ, സഫിയ ടീച്ചർ, സൗദ ടീച്ചർ, രോഹൻ മാഷ് എന്നിവരാണുള്ളത്. പ്രകൃതി മനോഹര കാഴ്ചകൾ, വയനാട് ചുരം കയറി പാട്ടും നൃത്തവുമായി ഒരു മനോഹര യാത്ര. മാനന്തവാടി ദ്വാരകയിലെ കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷനിലെത്തി. വളരെ മനോഹര കാഴ്ചകളാണ് ഇവിടെയുള്ളത്. എല്ലാവിധ സംവിധാനവും സൗകര്യവുമുള്ള റേഡിയോ സ്റ്റേഷനാണിത്. പ്രോഗ്രാം ഡയറക്ടർ ഫാദർ വിവാർഡിൻ കുട്ടികൾക്കായി അരമണിക്കൂർ ക്ലാസ് എടുത്തു. കമ്മ്യൂണിറ്റി റേഡിയോ ആണ്. കമ്മ്യൂണിറ്റി റേഡിയോ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിലകൊള്ളുന്ന, കമ്മ്യൂണിറ്റിയിൽ നിന്ന് പ്രോഗ്രാമുകൾ നിർമ്മിക്കുന്ന, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന റേഡിയോ സ്റ്റേഷനാണ് കമ്മ്യൂണിറ്റി റേഡിയോ. ഇപ്പൊ തന്നെ മൂന്ന് ഗ്രൂപ്പ് റേഡിയോ നിങ്ങൾക്ക് ഇവിടെ കിട്ടി അല്ലേ. ഒന്ന് പബ്ലിക് സെക്ടറിലുള്ള റേഡിയോ, സർക്കാരിന്റെ ഉടമസ്ഥരുള്ള ഓൾ ഇന്ത്യ റേഡിയോ എന്ന് പറയുന്നത്. രണ്ടാമത്തത് കൊമേഴ്ഷ്യൽ റേഡിയോസ്, അത് നമ്മൾ ഈ കേൾക്കുന്ന മറ്റ് എഫ് എം ചാനലുകളൊക്കെ. പിന്നെ ഉള്ളത് കമ്മ്യൂണിറ്റി റേഡിയോസ്. പിന്നെ നിങ്ങൾ ഇന്റർനെറ്റ് റേഡിയോ ഒന്നും കേട്ടിട്ടുണ്ടാവും അല്ലെ. ഇന്റർനെറ്റിലൂടെ മാത്രം സ്ട്രീം ചെയ്യുന്ന റേഡിയോസ് ഉണ്ട്, റേഡിയോ സെറ്റുകൾ കിട്ടില്ലാത്ത ഇന്റർനെറ്റ് ആക്സസുള്ള ഡിവൈസുകൾ മാത്രം കിട്ടുന്ന റേഡിയോസ് ഉണ്ട്, അതിനെയാണ് നമ്മൾ ഇന്റർനെറ്റ് റേഡിയോസ് എന്ന് പറയുന്നത്. ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് നാല് തരം റേഡിയോകളുണ്ട് എന്ന് പറയാം. വേണ്ട നിർദ്ദേശങ്ങളുമായി ടെക്നിക്കൽ ഡയറക്ടർമാരായ ദിബിൻ അഗസ്തീൻ, ഫാദർ സന്തോഷ് അവക്കൽ, പ്രോഗ്രാം പ്രൊഡ്യൂസർമാരായ ദിബിൻ അഗസ്തീൻ, പ്രജീഷ രാജേഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. റഫ, നെഹല എന്നിവരുടെ നേതൃത്വത്തിൽ മനോഹരമായ പരിപാടികൾ ഞങ്ങൾ അവതരിപ്പിച്ചു. സ്വാദിഷ്ടമായ ഭക്ഷണവും കഴിച്ച് വയനാടിന്റെ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ അഴിവിറക്കി വൈകുന്നേരം ഞങ്ങൾ ചുരമിറങ്ങി. ിടരല്ലേ മണിമുത്തേ കൺമണി മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വേരായി കൊണ്ടടി മാറത്തോളം മനവില്ലായി വളരണം ആയിത്തിരമാല പോലെ കാത്തു നിന്നേ പിളിച്ചേറും ചോട്ടിൽ നീന്തി കാറ്റിലാടി ഈശ കനിയേ കനവിതളായി നീവാ പൂമുത്തോളെ നീയ
മഴയിൽ ഞാൻ മഴയായി പെയ്തടി ആരിരാരും നിഴലല്ല മണിമുത്തേ കണ്ണുമണി